എബി എന്ന് പറഞ്ഞാൽ പറക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ചെറുപ്പക്കാരൻ. ആ ചെറുപ്പക്കാരൻ്റെ കഥയാണ് എബി. അപ്പോൾ നമ്മൾക്ക് നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും പറക്കാൻ, പലപ്പോഴും നല്ല ഒരു കുട്ടിക്കാലത്ത്, പ്രത്യേകിച്ച് കുട്ടിക്കാലത്ത് നമുക്ക് പറക്കാൻ ആഗ്രഹിക്കാത്ത ഒരു വ്യക്തി പോലും ഉണ്ടാവില്ല. ഇപ്പോൾ കമലഹാസൻ്റെ ഒരു സ്റ്റോറി, കുട്ടിക്കാലത്തെ ഒരു സ്റ്റോറി വായിച്ചു. ഏറ്റവും കൂടുതൽ പറക്കാൻ ആഗ്രഹിച്ചൊരു വ്യക്തിയാണ് കമലഹാസൻ. അങ്ങനെ അദ്ദേഹത്തിൻ്റെ സ്കൂളിൽ നിന്നോ അല്ലെ വീട്ടിൻ്റെ മട്ടുപ്പാവിൽ നിന്നോ അദ്ദേഹം പറക്കാൻ വേണ്ടി താഴേക്ക് ചാടുകയും അങ്ങനെ വീട്ടുമുറ്റത്ത് ഉള്ള ഒരു മരക്കൊമ്പിൽ തങ്ങി താഴെ വീണതുകൊണ്ട് മാത്രം രക്ഷപ്പെടുകയും ചെയ്ത ഒരു കഥ കുട്ടിക്കാലത്ത് ഞാൻ, ഈ കമലഹാസൻ്റെ കുട്ടിക്കാലത്തെക്കുറിച്ച് വായിച്ചപ്പോൾ ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതുപോലെ എല്ലാ ആളുകൾക്കും പറക്കാൻ വലിയ ആഗ്രഹമുണ്ട്. അങ്ങനെ ഇത് പക്ഷേ ഒരു കാലം കഴിയുമ്പോൾ ഈ പറക്കൽ അസാധ്യമാണെന്ന് കാണുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ അതിൽ നിന്ന് പിന്മാറും. പക്ഷേ എബി എന്ന് പറഞ്ഞ കഥാപാത്രം, ജീവിതത്തിൽ അവൻ ഒറ്റ ആഗ്രഹം മാത്രമേ ഉള്ളൂ, പറക്കണം എന്നുള്ളൊരു ആഗ്രഹം മാത്രം. അതിനുവേണ്ടി അവൻ നടത്തുന്ന കഠിനമായ ശ്രമങ്ങളാണ് യഥാർത്ഥത്തിൽ എബി എന്ന സിനിമയുടെ കഥ. അല്ല, നമ്മളൊരു കഥയാലോചിക്കുമ്പോൾ പലരി ഒരു കഥയുടെ തുടക്കത്തിലുള്ളത് പോലെ ആയിരിക്കില്ല ഒരു തിരക്കഥ അതിൻ്റെ പൂർണ്ണരൂപത്തിലേക്ക് എത്തുമ്പോൾ വരുന്നത്. പല പല ചേഞ്ചസും വരും. അപ്പോൾ ആദ്യം തുടക്കത്തിൽ നമ്മൾ പല ആളുകളെ ആലോചിക്കും. ഇപ്പോൾ ഈ കഥ പറയുന്ന സമയത്ത് വിനീത് തന്നെ എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഞാനിത് ഇതിൻ്റെ ഒരു ഇത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, അത് ഞാനിത് കണ്ടിട്ട് എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു സാധനമാണെന്ന് തോന്നി, അങ്ങനെ ഞാൻ ദിലീപേട്ടനെ വെച്ച് പ്ലാൻ ചെയ്താലോ എന്നൊക്കെ ഞാൻ പറഞ്ഞിട്ട് ഇതൊക്കെ ലാപ്ടോപ്പിനകത്ത് കയറ്റി വെച്ചിരിക്കുകയാണെന്ന് എന്നോട് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, എൻ്റെ മനസ്സിൽ ഉള്ള കഥാപാത്രം എബി എന്ന് പറഞ്ഞ കഥാപാത്രം, അത് വിനീത് ശ്രീനിവാസനുള്ളതാണ്. കാരണം വിനീത് ശ്രീനിവാസൻ്റെ മുഖത്ത് ഭയങ്കരമായൊരു നിഷ്കളങ്കതയുണ്ട്. ഭയങ്കര നിഷ്കളങ്കത എന്ന് പറഞ്ഞുകൂടാ, ഒരു വളരെ നല്ലൊരു കുട്ടിത്വവും ഒരു ഭയങ്കര നിഷ്കളങ്കതയുണ്ട് വിനീത് ശ്രീനിവാസന് മുഖത്ത്. ആ നിഷ്കളങ്കത തന്നെയായിരുന്നു എനിക്ക് വേണ്ടിയിരുന്നത്. ഈ സിനിമയ്ക്ക് പല രീതിയിലും ഉള്ള വേദനയുണ്ട്. എഴുത്തിൻ്റെ വേദന മാത്രമല്ല, അതിൻ്റെ പിറകിൽ ഉണ്ടായിരുന്ന പല പല സംഭവ വികാസങ്ങളും ഈ സിനിമയുടെ പിറകിലുണ്ടായി. അപ്പോൾ ഒരുപാട് കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയൊരു സിനിമയാണിത്. അപ്പോൾ ഈ കഥ എന്ന് പറയുന്ന സാധനം രൂപപ്പെടുന്നത്, ഇപ്പോൾ ഇതുപോലെ എൻ്റെ ഒരു ഫ്രണ്ടുണ്ട്, ഒരു ഫ്രണ്ടിൻ്റെ മകൻ ഡഫാൻഡമ്പാണ്, അവൻ ബഹ്റിനിലാണ്. ബഹ്റിൻ ക്രിക്കറ്റ് ക്ലബിൽ ആ പയ്യൻ ക്രിക്കറ്റ് ക്ലബിലെ അംഗമാണ്, ബഹ്റിൻ ക്രിക്കറ്റ് ക്ലബിലെ. അപ്പോൾ ഈ കോക്ലിയർ ഇംപ്ലാന്റേഷൻ ചെയ്തിട്ടാണ് അവൻ, ഇപ്പോൾ ഇത് വെച്ച് കഴിഞ്ഞാൽ ഹിയറിംഗ് എയ്ഡ്സ് വെച്ച് കഴിഞ്ഞാൽ കേൾക്കും. അപ്പോൾ അതിൽ നിന്നാണ് എന്നോട് അദ്ദേഹം എന്നോട് പറഞ്ഞത്, ഇത് വെച്ചിട്ട് എന്തെങ്കിലും ഒരു പടം നമുക്ക്. അപ്പോൾ ഒരു ഡഫ് ആൻഡ് ഡംബ് എന്നുള്ള ഒരു ഐഡിയ കിട്ടി. അപ്പോൾ ആ ഐഡിയയിൽ നിന്നാണ് ഞാൻ ഈ പടം ആരംഭിക്കുന്നത്. അപ്പോൾ അങ്ങനെ എഴുതി എഴുതി ഞാൻ ഇങ്ങനെ പല കാര്യങ്ങളും ഇങ്ങനെ ആലോചിച്ചു. ഈ ക്രിക്കറ്റുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ആലോചിച്ചു, പക്ഷേ അതൊക്കെ ഇഷ്ടം പോലെ വന്നു കഴിഞ്ഞു. അപ്പോൾ പിന്നെ എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും എന്നൊക്കെ ആലോചിച്ച് കഴിയുമ്പോഴാണ് ഞാൻ ഒരു ഫ്ലൈറ്റ് ഡിസൈൻ ചെയ്യുന്ന ഒരാളെക്കുറിച്ചിട്ട് ഞാൻ എൻ്റെ ഒരു കഥയിലേക്ക് ഞാൻ എത്തുന്നത്. അപ്പോൾ അങ്ങനെ അതുമായിട്ടിരുന്ന് ഞാനിത് വർക്ക് ചെയ്ത് വന്ന് ഏകദേശം അതിൻ്റെ ക്ലൈമാക്സിലേക്ക് എത്തുമ്പോൾ അതിൻ്റെ പ്രശ്നം, അത് ബാക്കിയെല്ലാം ഓക്കെയാണ്, പക്ഷേ അതിൻ്റെ ക്ലൈമാക്സിലെത്തുമ്പോൾ പ്രശ്നം എന്ന് വെച്ചാൽ ഇത് ഒരു ഫ്ലൈറ്റ് ഡിസൈൻ ചെയ്യാമെന്ന് വളരെ മെക്കാനിക്കലായിട്ടൊരു സാധനമാണ്. അപ്പോൾ അത് ജനങ്ങൾക്ക് അത്രയധികം വൈകാരികമായിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റില്ല. വൈകാരികമായ എലമെൻറ്റ്സ് കുറഞ്ഞു പോയോ എന്നുള്ളൊരു ചെറിയ സംശയം. പക്ഷേ ആദ്യ ഭാഗത്തൊക്കെ ആ വൈകാരികമായ എലമെൻറ്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ വരുമ്പോഴാണ് ഈ പറയുന്ന ഒരു സജി തോമസ് എന്ന് പറയുന്ന ഒരാളെ കുറിച്ച് ഒരു പത്രത്തിൽ ഒരു ന്യൂസ് കാണുന്നത്. ഒരു ഫ്ലൈറ്റ്, ഒരു മൈക്രോ എയർക്രാഫ്റ്റ് ഉണ്ടാക്കി പറത്തി, അതിന് സഹായങ്ങൾ ചെയ്തു കൊടുത്തത് എസ് കെ ജെ നായർ എന്ന് പറഞ്ഞ ഒരാൾ. നമ്മുടെ ഇത് രണ്ട് കോയിൻസിഡൻസ്, ഇതൊരിക്കലും ഒരു ഇത് വന്നതല്ല, വളരെ യാദൃശ്ചികമായിട്ട് വന്ന സാധനമാണ്. ഇപ്പം നമ്മളേലും ഇതേപോലെ തന്നെ ഒരു വിങ് കമാൻഡുണ്ട് ഇവനെ സഹായിക്കുന്ന. കാരണം ഒരു ഫ്ലൈറ്റിൻ്റെ കാര്യങ്ങളിലേക്ക് പോകുമ്പോൾ എന്തായാലും ഫ്ലൈറ്റുമായിട്ട് ബന്ധപ്പെട്ട ഒരു പൈലറ്റോ വിങ് കമാൻഡറോ അതുപോലുള്ള ആരെങ്കിലും അത് ആ കുട്ടിയെ സഹായിച്ചേ തീരും. അപ്പോൾ അതുപോലത്തെ ഒരു സാധനമുണ്ട്. അപ്പോൾ ഇത് ഭയങ്കര രണ്ടും തമ്മിൽ ഭയങ്കര, ഞാൻ എന്താണോ അന്വേഷിച്ചുകൊണ്ടിരുന്നത് ആ സാധനം കണ്ടെത്തിയ പോലുള്ള ഒരു അനുഭവം ഉണ്ടായി. ഉടനെ തന്നെ വണ്ടിയെടുത്ത് നേരെ തൊടുപുഴ പോയി. തൊടുപുഴ ഒരു കുന്നിൻ്റെ മുകളിലാണ് പുള്ളി താമസിക്കുന്നത്. അവിടെ പോയി അവരെ കണ്ട്, ഭാര്യയെ കണ്ട്, ഇയാളെ കണ്ട് സംസാരിച്ച് നോക്കുമ്പോൾ ഒരു ഭയങ്കരമായ ജീവിതമാണ് ആ മനുഷ്യൻ്റെ പിറകിലുള്ളത്. കാരണം യഥാർത്ഥത്തിൽ അയാളുടെ ഏറ്റവും അയാളുടെ ഒരു പ്രാധാന്യം എന്ന് പറയുന്നത് ഫ്ലൈറ്റ് ഉണ്ടാക്കിയതല്ല, ഫ്ലൈറ്റ് അസംബിൾ ചെയ്താണ്. ഫ്ലൈറ്റ് ഉണ്ടാക്കിയത് ആര്? റൈറ്റ് സഹോദരന്മാരാണ്, നമുക്കറിയാം. അപ്പം ഞാൻ എഴുതിയൊരു കഥ എന്ന് പറയുന്നത് റൈറ്റ് സഹോദരന്മാരിൽ നിന്നും അതേപോലെ തന്നെ ഈ പറയുന്ന ബഹ്റിനിലെ ഈ കുട്ടി ഡഫ് ആൻഡ് ഡംബായിട്ട് കുട്ടിയിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടിട്ടാണ് ഞാൻ
ആ കഥ ഉണ്ടാക്കുന്നത്. പക്ഷെ ഇവിടെ പോയ സമയത്ത് ഞാൻ എന്താണോ അന്വേഷിച്ച ആ ആൾ ഇവിടെ കിടക്കുകയാണ്. അപ്പോൾ അയാളുടെ ജീവിതം എന്ന് പറഞ്ഞാൽ ഒരു സാധാരണക്കാരനായ ഒരാളുടെ ഒരു പട്ടാളക്കാരൻ്റെ മകനായിരുന്നു. അങ്ങനെ അദ്ദേഹം പല പല പ്രശ്നങ്ങളിലൂടെ കടന്നു പോയിട്ടൊക്കെയാണ് എന്ത് ചെയ്യുന്നത്, ഈ ഫ്ലൈറ്റ് പറത്തുന്നത്. പക്ഷേ ഫ്ലൈറ്റ് പറത്തി എന്ന് പറയാൻ വേണ്ടി പറ്റില്ല, കാരണം ഡഫ് ആൻഡ് ഡംബായിട്ട് ഒരാളാണെങ്കിൽ ഫ്ലൈറ്റ് പറത്താൻ പറ്റില്ല. അപ്പോൾ ഇതിൻ്റെ പ്രാധാന്യം എന്ന് പറയുന്നത് ഡഫ് ആൻഡ് ഡംബായിട്ടുള്ള ഒരാൾ എന്തുണ്ടാക്കി, ഫ്ലൈറ്റ് അസംബിൾ ചെയ്തു എന്നുള്ളതാണ്. എനിക്കത് മതിയായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് ചില എലമെൻസുകൾ, അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ നിന്ന് ചില എലമെൻസുകൾ എടുത്ത് ഞാൻ ഇങ്ങോട്ട് എടുത്ത് ആണ് എൻ്റെ സിനിമ ഞാൻ വീണ്ടും എഴുതാൻ വേണ്ടി തുടങ്ങുന്നത്. ആ സമയത്താണ് ഈ സിനിമയ്ക്ക് ഇപ്പോൾ കേസുമായിട്ട് നടക്കുന്ന പ്രദീപ് എം നായർ എന്ന കക്ഷി എന്നെ ഫോൺ ചെയ്തു. ഫോൺ ചെയ്തിട്ട് എന്നോട് പറയുന്നു, ഈ ഇങ്ങനത്തെ ഒരു സബ്ജക്റ്റ് ഞാൻ 5 കൊല്ലമായിട്ട് പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ പറഞ്ഞു, ഒരു സിനിമ എഴുതാൻ വേണ്ടി 5 കൊല്ലം വേണം? 5 കൊല്ലമായിട്ട് നിങ്ങൾ എവിടെയോ ഇരുന്ന് പ്ലാൻ ചെയ്യുന്നത് ഞാനെങ്ങനെ അറിയാനാണ്? അതെനിക്കറിയില്ല. ഞാൻ ചെയ്യുന്നത് അപ്പോൾ നിങ്ങൾ ചെയ്ത്, ഞാൻ ചോദിച്ചു നിങ്ങളെന്താ ചെയ്യുന്നത്? ഞാൻ ആ എസ് കെ ജെ നായർ എന്ന് പറഞ്ഞ കക്ഷിയെക്കുറിച്ചുള്ള സിനിമയാണ് ഞാൻ എഴുതാൻ വേണ്ടി പോകുന്നത്. ഞാൻ പറഞ്ഞാൽ അതല്ലല്ലോ എൻ്റെ കഥ, എൻ്റേത് വേറെ ഫ്ലൈറ്റ് പറത്തുന്ന ഒരാളുടെ കഥയാണ്. ഇത് ഞാൻ ഓൾറെഡി ഉണ്ടാക്കി വെച്ചൊരു കഥയാണ്, അതിലേക്ക് ഇപ്പോൾ ഈ സജി എന്ന് പറഞ്ഞ ഒരാളുടെ ചില എലമെൻസുകൾ ഇങ്ങോട്ട് എടുക്കുന്നു മാത്രമേ ഉള്ളൂ. നിങ്ങൾ വിൻ കമാൻഡറായ അദ്ദേഹത്തിൻ്റെ കഥ എഴുതിക്കോളൂ, അദ്ദേഹമാണ് ഇവിടെ പാരാഗ്ലൈഡിങ്ങും സാധനങ്ങളൊക്കെ കൊണ്ടുവന്നു എന്ന് പറയുന്നു. അദ്ദേഹത്തിൻ്റെ കഥ എഴുതിക്കോ. ഇത് കംപ്ലീറ്റ് രണ്ടും ഡിഫറൻ്റ് ആയിട്ടുള്ള കഥയാണ്. നിങ്ങൾ നിങ്ങളുടെ കഥയായിട്ട് പോകും, ഞാൻ എൻ്റെ കഥയായിട്ട് പോവാം. അങ്ങനെ ഈ കഥയായിട്ട് ഞാൻ മുമ്പോട്ട് പോവുകയും അങ്ങനെ അത് വിനീത് ശ്രീനിവാസൻ്റെ അടുത്തേക്ക് എത്തുകയും വിനീത് ശ്രീനിവാസൻ ഈ കഥ കേട്ടിട്ട് വളരെയധികം താല്പര്യം പ്രകടിപ്പിക്കുകയും അപ്പോൾ അങ്ങനെ വിനീത് ശ്രീനിവാസനിലേക്ക് ഈ സിനിമ പോവുകയാണ്. അങ്ങനെ ഈ സിനിമേൻ്റെ കാര്യങ്ങൾ അനൗൺസ് ചെയ്തപ്പോഴാണ്, പത്രങ്ങളിലൊക്കെ വന്ന് അനൗൺസ് ചെയ്തപ്പോഴാണ്, അറിയാലോ, കാരണം ഒരു ഒരു പ്രൊഡ്യൂസറെ കിട്ടാൻ എത്രമാത്രം പാടുണ്ട്, ഒരാളുടെ ഡേറ്റ് കിട്ടാൻ എത്ര പാടുണ്ട്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ വളരെയധികം ശ്രമിച്ചിട്ടാണ് വിനീത് ശ്രീനിവാസൻ്റെ അടുത്തേക്ക് എത്തുന്നതും അവിടുന്ന് അദ്ദേഹം നമുക്ക് ഡേറ്റ് ചെയ്യുകയും ചെയ്തു. അപ്പോൾ ഇവിടത്തേക്ക് എത്തിയപ്പോൾ സംഭവങ്ങൾ മാറി. ഞങ്ങൾ അനൗൺസ് ചെയ്തതിൻ്റെ 2 ദിവസം കഴിയുമ്പോഴേക്കും ഇവിടെ പൃഥ്വിരാജ്, പ്രദീപ് നായരും പൃഥ്വിരാജും ഇവരൊക്കെ കൂടിയിട്ട് ഇവിടെ എന്ത് ചെയ്യുന്നു, ഇവിടെ ഒരു പടം അനൗൺസ് ചെയ്യുന്നു. വിമാനം എന്ന് പറയുന്ന പടം അനൗൺസ് ചെയ്യുന്നു. അത് ഈ പറയുന്ന സജി തോമസിൻ്റെ കഥയാണ്.